ഗൈസ് വെൽക്കം ടു അവർ ചാനൽ ഇത് നമ്മുടെ ഫൈനൽ ഡേ ഓഫ് ജാസ്പർ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് അപ്പോൾ ആദ്യത്തെ സ്ഥലം നമ്മൾ എത്തിയിരിക്കുന്നത് മെലൈൻ ലേക്കിലാണ് അപ്പോൾ ഇത് ലാർജസ്റ്റ് നാച്ചുറലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു ലേക്കാണ് നല്ല ഇതുവരെ കണ്ട സ്ഥലത്തിൽ ജാസ്പറിൽ തന്നെ എനിക്ക് ഇതുവരെ കണ്ട സ്ഥലത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ മെലൈൻ ലേക്ക് ഇവിടെ ചുറ്റും നമ്മൾ ഗ്ലേഷ്യേഴ്സും കൊണ്ടാണ് സറൗണ്ട് ചെയ്തിരിക്കുന്നത് ഈ ലേക്കിൻ്റെ ചുറ്റും അപ്പോൾ ഈ സൈഡിലായിട്ട് നമുക്ക് കനോയ്സും കയാക്സും ഒക്കെ നമുക്ക് വാടകയ്ക്ക് കിട്ടും നമ്മൾ റെൻ്റ് എടുത്തിട്ട് നമുക്ക് പോവാം ഈ സൈഡിലായിട്ട് നമുക്കൊരു ബോട്ട് ഗൈഡഡ് ബോട്ട് ക്രൂസ് ഉണ്ട് നമ്മളിപ്പോൾ അവിടെ അതിലാണ് പോകുന്നത് അപ്പോൾ ഇവർ ഇവിടെ നിന്ന് നമ്മളെ എവിടേക്ക് കൊണ്ടുപോകുന്നു വെച്ചാൽ ഒരു ഐലൻഡിലേക്കായിട്ടും കൊണ്ടുപോകണം സ്പിരിറ്റ് ഐലൻഡ് എന്ന് പറഞ്ഞ് ഐലൻഡിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത് അതിന് ടിക്കറ്റ് എടുക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത് കയാക്കിംഗ് ചെയ്യാൻ പറ്റും നമ്മൾ റെൻ്റ് എടുത്തിട്ട് പോകാൻ പറ്റും പക്ഷേ 4 hours അങ്ങോട്ടും 4 hours ഇങ്ങോട്ടുമാണ് അവർ ട്രാവലിംഗ് ടൈം പറഞ്ഞേക്കുന്നത് അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ക്രൂസിലാണ് പോകുന്നത് ഇതിന് ജസ്റ്റ് 35 minutes ആണ് അവിടെ എത്താനുള്ള ഒരു ടൈം അവിടെ 30 minutes ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് ഒരു 35 minutes ഇതാണ് ഇതിൻ്റെ ടൈമിങ് ഈ ഗാർഡ് നമുക്ക് പോകണ വഴിക്ക് എന്തൊക്കെ കാഴ്ചകൾ കാണണം അതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും പിന്നെ ഇവിടെ ഏറ്റവും ബെസ്റ്റ് ടൈം വരുന്നത് 4 hours പറയുന്നത് ബിക്കോസ് ഫോട്ടോഗ്രാഫി ചെയ്യാൻ ആഗ്രഹമുള്ളവർ 4 hours വന്നാലാണ് ഈ സ്പിരിറ്റ് ഐലൻഡ് കാണുമ്പോൾ തന്നെ നല്ല രസം ഉണ്ടാവും എന്നാണ് പറയുന്നത് പിന്നെ ഇതിൻ്റെ കളർ അതാണ് മെലൈൻ ലേക്കിൻ്റെ കളർ ബ്ലൂ കളറാണ് പക്ഷെ നമ്മൾ അതിൻ്റെ സ്പിരിറ്റ് ഐലൻഡിലേക്ക് എത്തുന്തോറും ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും ഒരു എമറാൾഡ് കളറായിരിക്കും ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ ഈ പ്ലേസ് ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ് ഇനിയും കുറേ ഇതിനെക്കുറിച്ചുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ഉണ്ട് ഇവിടെ ഇപ്പോഴും നേറ്റീവ്സ് താമസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ജാസ്പറിൽ ഇതുവരെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത് സ്പിരിറ്റ് ഐലൻഡ് ഇനി നമ്മൾ അടുത്ത് പോകുന്നത് മെലൈൻ കാനിയോൺ അങ്ങനെ നമ്മൾ മെലൈൻ കാനിയോണിലെത്തി ഇത് ഏറ്റവും വലിയ കാനിയോൺ ആണ് നമ്മുടെ കനേഡിയൻ റോക്കീസിൽ തന്നെ ഇതിൽ നമുക്ക് ടോട്ടലി 6 bridges ഉണ്ട് കേട്ടോ അതാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇതിൽ 2 bridges തന്നെ നമുക്ക് കടന്നാൽ അത്രയും വലിയ കാര്യമെന്നാണ് വലിയൊരു ഹൈക്കിംഗ് സ്പോട്ട് തന്നെയാണിത് ഞങ്ങളിപ്പോൾ ഏകദേശം ഞങ്ങൾ ഒരു 2 bridges കടക്കാനുള്ള ഒരു സ്റ്റാമിന ഞങ്ങൾക്കൊഴിഞ്ഞ് ബട്ട് 6 bridges കടന്നാൽ അത്രയും വലിയ കാര്യമാണ് മിക്ക ആൾക്കാരും ഇതിൽ പകുതിയിൽ നിന്ന് തന്നെ തിരിച്ചു പോകുന്നുണ്ട് സോ നമുക്ക് നോക്കാം നമുക്ക് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രയും പോവാം വരെ എടുത്തുകൊണ്ട് ഈ 6 bridges ഒക്കെ കിടക്കുക എന്ന് വെച്ചാൽ അത് വലിയ കാര്യം തന്നെയാണ് നമുക്ക് എനിക്ക് തോന്നുന്നില്ല നമുക്ക് അത്രയും പറ്റുമെന്ന് അപ്പോൾ നമ്മൾ 2 bridges മാത്രം കടന്നിട്ട് തിരിച്ചു പോരുകയാണ് പക്ഷേ 4th bridge അവിടെ നമുക്ക് ഈ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞ മെഡിസിൻ ലേക്ക് അവിടേക്കാണ് വന്ന് ചേരുന്നത് എന്നാണ് പറയുന്നത് അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് 1st bridge നമ്മുടെ 2nd bridge നമ്മൾക്ക് ഇതിൻ്റെ മുകളിലോട്ട് പോകാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല ഞങ്ങൾ തിരിച്ചു പോവാണ് അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് വലിയവർക്ക് നേച്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് അഡ്വഞ്ചറേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല സ്ഥലങ്ങളാണ് പക്ഷേ പിള്ളേർക്ക് ഇതിവിടെ വന്ന് ബോറടിക്കും ബിക്കോസ് അവർക്ക് മലയും കുന്നും അതൊക്കെയാണ് കാണുന്നത് അവർക്ക് കളിക്കുന്ന ഒരു സംഭവമില്ല സോ അവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക സോ മറ്റുള്ളവർക്കും ഇത് ഉപയോഗപ്പെടും പിന്നെ ഞങ്ങൾ ഇനി കുറേ വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് അപ്പോൾ ടിൽ ദെൻ ടേക്ക് കെയർ ബൈ